കയോസഫ് സ്ത്രീ വയറ്റിലൊരു സർജറി കഴിഞ്ഞതാണ്. ആ മുറിവ് ഉണങ്ങുന്നില്ല, ഒരു വിങ്ങൽ. അതിനോട് വായിച്ചോ, വയറ്റത്ത് കൈവച്ചൊന്ന് പ്രാർത്ഥിക്കാവോ? ചേച്ചിയുടെ വയറ്റത്ത് കൈവച്ച് ഞാനങ്ങനെ പ്രാർത്ഥിക്കണേ. എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞു, ചേച്ചി കുരിശ് വെച്ച് പ്രാർത്ഥിക്കാന്ന്, വയറ്റത്ത് കുരിശ് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. കുരിശെങ്കിൽ കുരിശ് അച്ഛൻ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ ചേച്ചി ഉണ്ടോ? ഇപ്പം 2-3 മാസം മുമ്പാണ് കാര്യം. ഇത് കഴിഞ്ഞ ദിവസം എന്നോട് വന്ന് പറയണേ, അച്ഛ അന്ന് കഴിഞ്ഞ് ആ മുറിവിലൊരു വേദനയോ ആ മുറിവിനൊരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല. ഹല്ലേലൂയ. മക്കളെ, ഐ എം നോട്ട് സ്പീക്കിംഗ് അബൌട്ട് മൈ സെൽഫ്, ഐ എം സ്പീക്കിംഗ് അബൌട്ട് മൈ ഫെയ്ത്ത്. ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തു, ഞാൻ വിശ്വസിക്കുന്ന പൗരോഹിത്യം, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ വചനം, അത് 100% വിശ്വാസമാണ്. ആ വചന കർത്താവ് പറഞ്ഞെങ്കിൽ, സിംഹം അലറിയെങ്കിൽ, അത് ഇരയെ കണ്ടിട്ടാണെങ്കിൽ ആ സിംഹം ആ ഇരയെ പിടിച്ചിരിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവ കൊച്ചു വയ്ക്കുന്നത് കേട്ട് അവ പേടിക്കോ? ഇല്ല മക്കൾ, പേടിക്കാൻ നിൽക്കുന്നേ, പേടിക്കാതെ നിൽക്കുമ്പ ഭയം വേണ്ട. പിന്നെ അന്ന് ക്രിസ്തുവില്ല, ഞാൻ പറയും പേടിച്ച് വരുന്നവരോട് ഞാൻ നിനക്ക് വിശ്വാസമില്ല ചേട്ടാ എന്ന് പറയും. എന്തുമാത്രം ഡിപ്രഷനാണ് ഇപ്പോഴ്, എന്തുമാത്രം സൈക്യാട്രിക് ഡിസോർഡേഴ്സ് ആണ് ഈ കാലഘട്ടത്തിൽ. പുതിയ യൂത്തിൻ്റെ ഇടയിൽ യുവജനങ്ങൾ മെഡിസിന് പഠിക്കാൻ പോയ കൊച്ച മോൻ വീട്ടിൽ വന്നിരിപ്പുണ്ട്. അവളെ ചങ്കു പൊട്ടും കേട്ടോ. ഒരു ഇടയനെന്ന നിലയിൽ എനിക്കിതൊക്കെ എൻ്റെ വേദനകൾ. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ സുഖപ്പെടുന്ന എനിക്ക് വിഷയമല്ല എന്നൊക്കെ പറഞ്ഞാലും, ഒരാൾ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴ ആളോടൊപ്പം ഞാൻ കരയാറുണ്ട്, ആളോടൊപ്പം ഞാൻ ദുഃഖിക്കാറുണ്ട്, ആളോടൊപ്പം നൊമ്പരപ്പെടാറുണ്ട്. ഒരു ക്യാൻസർ രോഗിയുടെയൊക്കെ തലയിൽ കൈ വെക്കുമ്പോൾ അച്ഛൻ വയ്ക്കുവാറുമ്പോൾ, കർത്താവെ ഇത് ഈ ശരീരം കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, ഈ ചേച്ചി ജീവിച്ച ഇവർക്ക് മക്കളും കുടുംബവും ഉണ്ട്, അതിനെ വേണം നോക്കിക്കൂ. ഐ എം റെഡി ടു ടേക്ക് ദിസ് ക്യാൻസർ. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് മക്കളെ, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭ്രാന്ത് പിടിച്ചാലും നിങ്ങൾ വിഷമിച്ചേക്കല്ല്, എനിക്ക് ക്യാൻസർ വന്നാലും നിങ്ങൾ പേടിച്ചേക്കല്ല്, എനിക്ക് എയ്ഡ്സ് വന്നാലും നിങ്ങൾ പേടിച്ചേക്കല്ല്. ഇത്തരത്തിലുള്ള സകലരുടെയും തലയൊക്കെ ചില സമയത്ത് പിടിവിട്ടു പോകും, ചില സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. ആ സമയത്ത് അടുത്ത പ്രാർത്ഥന ഇങ്ങനെയാണ്, കർത്താവേ അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ രോഗപിടി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് കർത്താവേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. 2, ആ കണ്ണീര് വന്ന വ്യക്തി ആ വ്യക്തി സുഖപ്പെട്ടിട്ടുണ്ടാവും. ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു, ആ വ്യക്തികൾ പിന്നീട് സുഖപ്പെടുന്നത് എന്റെ ജീവിതത്തിൽ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഹല്ലേലൂയാ. അച്ഛനിപ്പോ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വീണ്ടും പറയുക, 3-ാം അധ്യായത്തിന്റെ 31:5 വായിക്കാമോ? പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. ഈ ധ്യാനകേന്ദ്രത്തിനൊന്ന് ഭാഗ്യപ്പെട്ടതല്ലേ. ഞാൻ എപ്പം കൺവെൻഷന് വന്നാലും ജെറൂസലേമിനെ പറ്റി പറയാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. കരുതിക്കൂട്ടി ഒന്നെടുത്ത് വരുന്നല്ലേ മക്കളെ, അച്ഛൻ അങ്ങനെ എടുക്കാറില്ല. എൻ്റെ കൂടെ വന്ന് ഇവർക്കറിയാം, ഞാൻ ഐ നെവർ സെലക്ട് ബൈബിൾ. ഞാൻ ഒരു വചനഭാഗവും കർത്താവ് താന്ന് പറഞ്ഞ് ഞാൻ സെലക്ട് ചെയ്യാറില്ല. കുർബാനയുടെ മുമ്പിൽ അല്ലെ, പരിശുദ്ധമ്മയുടെ ഇന്നലെയാണ് പരിശുദ്ധമ്മയുടെ പാദാന്തികത്തിലായിരുന്നു. നോക്കി, ഇത്രയും എഴുതിക്കൊണ്ട് ഞാൻ വന്നേക്കുന്നത്. ഇന്നലെ എഴുതി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ മനസ്സിലൂടെ പോയി ചിന്ത, നിങ്ങൾക്ക് വിശ്വസിക്കാൻ വിശ്വസിച്ചു. ഇന്നത്തെ പ്രസംഗം പരിശുദ്ധ വിമലഗിരി മാതാവ് അമലോത്ഭവ മാതാവ് എന്നോട് പറഞ്ഞു തന്ന ഒരുങ്ങിയ പ്രസംഗമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. ഇന്നലെ വൈകുന്നേരം കുറച്ചധികം നേരം ഞാൻ പോയി അൾത്താരയിൽ പേപ്പറും ബൈബിളും ഒക്കെ എടുത്ത് വെച്ച് ഞാനിങ്ങനെ അൾത്താരയിൽ, ഇങ്ങനെ വലിയ അൾത്താരയിൽ കത്തീഡ്രലിൽ അൾത്താരയിൽ പോയി ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ എഴുതിച്ചുകൊണ്ടിരിക്കുക, എഴുതിച്ചുകൊണ്ടിരിക്കുക. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചു. അച്ഛൻ ഇത് പറയുന്നത്, ഇതേ അഭിഷേകങ്ങളും ഇതേ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തിരുവചനം പറയുക, പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. ജെറൂസലേം ഈസ് യു. തൻ്റെ പ്രിയപ്പെട്ട ജനം, തൻ്റെ പ്രിയപ്പെട്ട മകന്, തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് ദൈവം ഇട്ടിരിക്കുന്ന പേരാണ് ജെറൂസലേം. ഒച്ചത്തിൽ പറയുക, ഹല്ലേലൂയാ. പക്ഷി ചിറകിൻ കീഴിൽ എന്ന പോലെ. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ ഒരു കേസിൽ പെട്ടതാ, ഒരു വല്ലാത്ത കേസാ, ഊരിപ്പോനാ സാധ്യതയില്ല. ഇയാളുടെ അപ്പൻ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്ക, മകനാ കേസിൽ പെട്ടേക്കുന്നെ. അയ്യോ മക്കളെ, ഒരു കാരണവശാൽ ഊരിപ്പോരാൻ പറ്റില്ല, കണ്ണീരോടെ ഉപവാസമെടുത്ത്
നോയമ്പെടുത്ത് ഈ മനുഷ്യൻ നിൽക്കുക. ഇടയ്ക്കിടയ്ക്ക് എന്നോട് വകച്ച വിചാരണ രക്ഷയില്ല, ചോ ശിക്ഷ കിട്ടും. ഞാൻ പറഞ്ഞ ചേട്ടാ, നമ്മുടെ ദൈവം കരുണ കാണിക്കുന്നൊരു ദൈവമുണ്ട്. ചേട്ടന് വിശ്വാസം ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോ. ദൈവമക്കളെ, ആ മകനെ കോടതി ജഡ്ജി ദിവസം വന്ന് പറയുക, ഒരു മറ്റു മതസ്ഥനായൊരു ജഡ്ജിയാ, വിധി പറയുക. ഈ പറഞ്ഞതൊന്നും സാധുവായ തെളിവുകളല്ലാത്തതിനാൽ ഈ മനുഷ്യനെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആ കുടുംബം ഒരു മെഴുകുതിര് കത്തുന്നത് പോലെ ദൈവസന്നിധിയിൽ നിന്നപ്പോ, അവരുടെ പ്രത്യാശ ദൈവം മാത്രമായപ്പോ, പക്ഷി ചിറകിന്റെ കീഴിൽ എന്ന പോലെ കർത്താവ് ആ കുടുംബത്തെ, ആ മക്കളെ സംരക്ഷിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. 32:2 വായിക്കാമോ? അവ കാറ്റിൽ നിന്ന് ഒളിക്കാനുള്ള സങ്കേതം പോലെ. എവിടെയാ മക്കളെ ഒളിക്കാൻ പറ്റുന്നത്? ഒരു കൊടുങ്കാറ്റടിക്കുമ്പോൾ എവിടെ പോയി ഒളിക്കാൻ പറ്റും? ഒരു വിശ്വാസി, ഒരു ദൈവ പൈതൽ ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ. ഏത് നമ്മൾ കണ്ടില്ലേ, അമേരിക്കയിലൊക്കെ പോകുമ്പോൾ അറിയാം, ഫ്ലോറിഡയിലെ കാറ്റ് ഇപ്പൊ നമ്മുടെ നാട്ടിലും തുടങ്ങി, കാറ്റും മഴയും ഒക്കെ ആയി തുടങ്ങി. ഒരു ചെറുവെല്ലിൽ അനക്കാൻ പറ്റുമോ മക്കളെ? നാട് വിട്ട് ഓടിപ്പോവുക എന്നല്ലാതെ. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാ, കാറ്റിൽ നിന്ന് ഏത് കൊടുങ്കാറ്റ് വേണം നിനക്ക് വേണ്ടി എതിരെ അടിച്ചോട്ടെ, ഒളിക്കാനുള്ള സങ്കേതം പോലെയും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഭയസ്ഥാനം പോലെയും ആയിരിക്കും. ഏത് കൊടുങ്കാറ്റ് അടിച്ചോട്ടെ. ദൈവമക്കളെ, ഡു യു ബിലീവ്? നിങ്ങൾ വിശ്വസിക്കുന്നോ? ഏത് കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ അടിച്ചാലും അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനുള്ള ദൈവത്തിന്റെ ഒളിസങ്കേതമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. വായിച്ചേ, വരണ്ട സ്ഥലത്ത് അരിവി പോലെ. നോക്ക് നോക്കിയേ, മരുഭൂമി കൂടെ ദാഹിച്ച് വരണ്ട് പോകുമ്പോൾ നിങ്ങളുടെ വീടിന് മുറ്റത്തൂടെ അരുവി ഒഴുകുക. വീണ്ടും, മരുഭൂമിയിൽ പാകക്കെട്ടിൻ്റെ തണൽ പോലെ. ദേവങ്ങളെ, പാകക്കെട്ടിന് എവിടെയാ മക്കളെ തണൽ കിട്ടാൻ പോണേ? പക്ഷെ കർത്താവ് ഒരു ഒരു ഗുഹയുണ്ടാക്കി വെച്ചിരിക്കുക തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. ഹല്ലേലൂയ. ഇനി 32:3 വായിച്ചേ. ആ കാണുന്നവർക്ക് അങ്ങനെ കണ്ണും മിഴിച്ചിരിക്കും, യ്യോ ഇതെന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതം. കണ്ണു ചെമ്മിയ, അത്രയും കാണാതെ പോകത്തില്ലേ? കണ്ണു മിഴിച്ചിങ്ങനെ ഇരിക്കുക, ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുമ്പോ. ടു നോട്ട് മിസ് ദ ലോർഡ്. കണ്ണും മിഴിച്ചിരിക്കുക. ദൈവമക്കളെ, വല്ലപ്പോഴെങ്കിലുമൊക്കെ നീണ്ട മണിക്കൂർ കുർബാനയുടെ മുമ്പിൽ പോയിരിക്കും. പോയിരിക്കുന്ന കണ്ണടച്ചിരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പലപ്പോഴും കണ്ണടച്ചിരിക്കാറില്ല, കണ്ണടയ്ക്കാൻ തോന്നത്തില്ല, കണ്ണടയ്ക്കാൻ തോന്നത്തില്ല. കണ്ണുമിഴിച്ച് ഇങ്ങനെ നോക്കിയിരിക്കും. കുർബാനയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസം. കാണുന്നവ കണ്ണു ചിമ്മുകയില്ല, കേൾക്കുന്നവ ചെവിയോ. എന്താച്ചാ, ഒന്നുകൂടെ പറയാവോ? എന്നാച്ചോ? എന്നാ? ചെവിയോർത്ത് നിൽക്കുക. വൺസ് അഗൈൻ, അവൻ്റെ സ്വരം ഇങ്ങനെ കേൾക്കുമ്പോൾ, ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ നീ വീണുകിടക്കുമ്പോൾ, നീ വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ, പറയാൻ അധികാരമുള്ളവൻ തോളത്ത് കൈവച്ചിട്ട് പറയാം, സാരമില്ല ഞാനില്ലേ, സാരമില്ല ഞാനില്ലേ. ഒരു തവണ പറഞ്ഞത് 1000 വട്ടം മനസ്സിൽ മുഴങ്ങുന്ന ഒരു അനുഭവമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കാണുന്നവൻ കണ്ണു ചിമ്മില്ല, കേൾക്കുന്നവൻ ചെവിയോർത്ത് നിൽക്കും. അവിവേകികൾ ശരിയായി വിധിക്കും. ഇനി തെറ്റുപറ്റില്ലെന്ന്. കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് നമ്മൾ തുടങ്ങിയൊരു പരിപാടിയായിരുന്നു. മാതാവിൻ്റെ പെരുന്നാൾ 8-ാം തീയതിയാണ്. 7-ാം തീയതി രാത്രി ഞാൻ പള്ളി അടയ്ക്കാതായി. പള്ളിയിലൊന്ന് വിളിച്ച് പറയും, നാളെ പള്ളി അടയ്ക്കത്തില്ല കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ഞാൻ കുർബാന വിളിച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല മക്കളെ, 200-300 പേര് ഈ കഴിഞ്ഞ 7-ാം തീയതി രാത്രി. എവിടുന്നാ വന്നതെന്നറിയത്തില്ല, ആരാണെന്നറിയത്തില്ല. യൂത്തും യുവതി യുവാക്കന്മാരും കുഞ്ഞുങ്ങളും അപ്പ കൊച്ചു പിള്ളേര് അപ്പൻ അമ്മ പ്രായമായവരൊക്കെ ഒരു 10-300 പേര്. കാരണം ഒച്ചത്തിലൊന്നും ചൊല്ലാൻ പറ്റത്തില്ലല്ലോ. കുർബാന ഞാൻ നോക്കുമ്പോൾ ഇവരൊച്ചത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൈക്ക് വെച്ചിട്ടില്ല. അത്ഭുതകരമായിരുന്നു. നിങ്ങൾക്ക് ഞാൻ ലാറ്റിൻ റൈറ്റിലെ അച്ഛനാ, ലത്തീൻ റൈത്ത. ഞാൻ നോക്കുമ്പോൾ രാവിലെ അപ്പം സീറോ മലബാറിൻ്റെ യാമപ്രാർത്ഥന ഇല്ല തുടങ്ങി ചില മനുഷ്യർ. അവർക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റണില്ല.
കൺട്രോൾ. ഞാൻ പറഞ്ഞു നിങ്ങൾ പതുക്കരുത്, പ്രാർത്ഥിക്കാവുള്ളൂ, ഒച്ച വെക്കല്ല, അയലോക്കത്തൊക്കെ മനുഷ്യന്മാരുള്ളതാ. ദേ കുഡ് നോട്ട് കൺട്രോൾ. ദൈവങ്ങളെ വെളിയിൽ നിന്ന് സ്വരം കേൾക്കുമ്പോ ഉണ്ടല്ലോ ഒരു വല്ലാത്തൊരു ആനന്ദമായിരുന്നു. I was so thrilled. ഞാൻ പറഞ്ഞില്ല ആ രാത്രിയിൽ ഒരു മണിക്കൂർ ഞാൻ പള്ളിക്ക് വെളിയിൽ പോയുള്ളൂ. ഒരു 3:20 മുതൽ 4:20 വരെ സമയം എനിക്ക് കൃത്യം അറിയാം. ഒന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതാ. 3:20 4:20 വരെ ഞാൻ പറഞ്ഞില്ല 48 മണിക്കൂർ ദൈവസന്നിധി വ്യാപരിച്ചു. ഈ 48 മണിക്കൂർ ഒരു 4 മണിക്കൂർ വിശ്രമിച്ചു കാണും. ദൈവങ്ങളെ കണ്ണ് ചിമ്മുകയില്ല, കാതോർത്തിരിക്കും. അവിവേകികൾ ശരിയായി വിധിക്കും. വിക്കന്മാരുടെ നാവ് ഇടതടവില്ലാതെ വ്യക്തമായി സംസാരിക്കും. പപ്പപ്പാ പറഞ്ഞുകൊണ്ടിരുന്നതാ, പപ്പപ്പാ പറഞ്ഞുകൊണ്ടിരുന്നതാ. ദൈവത്തിന്റെ വചനം പറയാൻ തുടങ്ങിയപ്പോ നിന്റെ നാവ് ഇത് അനക്കളമായിട്ട് ദൈവത്തിന്റെ സ്തുതികൾ പാടി തുടങ്ങുന്നു. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാ മക്കളെ. മനോഹരമായ വയലുകളിൽ ദൈവങ്ങളെ ഒന്നിനെ നിനക്കുള്ള ഒരു കഴിവിനെ പറ്റി നീ അഭിമാനിക്കില്ല. അഹങ്കരിക്കരുത് മക്കളെ, അഹങ്കരിക്കാനില്ലെന്ന്. ഒന്നുമില്ല ആത്മീയമായ കാര്യത്തെ പറ്റി പോലും അഹങ്കരിക്കാനില്ലെന്ന്. നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, നിനക്ക് ദർശനവരവുണ്ട്, നിനക്ക് ഭാഷാപരവുണ്ട്, നിനക്ക് രോഗശാന്തി വരവുണ്ട്. നോ, അവൻ തന്നതല്ലാതെ അവൻ തന്നില്ലായിരുന്നെങ്കിലോ. Hallelujah. 32:13 മുള്ളും മുൾച്ചെടിയും നിറഞ്ഞ എന്റെ ജനത്തിന്റെ മണ്ണിനെ ചൊല്ലി സന്തുഷ്ടമായ നഗരത്തിലെ സന്തുഷ്ട ഭവനങ്ങളെ പോലെ വിലപിക്കവൻ. ഓക്കെ, വിലാപത്തിന്റെ കീർത്തനങ്ങൾ പറഞ്ഞു വെക്കുക. 33:14-15 ഉന്നതത്തിൽ നിന്ന് നമ്മുടെ മേൽ ആത്മാവ് വർഷിക്കപ്പെടുകയും The spirit is falling upon us from above. The spirit is falling upon us from above. ഉന്നതത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് അവിടെ ആത്മാവിനെ വർഷിക്കുകയും. Hallelujah. വായിക്ക. മരുഭൂമി ഫലപുഷ്ടമായ വയലായി തീരുകയും ഫലപുഷ്ടിയുള്ള വയൽ വനമായി മാറുകയും ചെയ്യുമ്പോ. ഹല്ലേലൂയ്യ. ഇത് സംഭവിക്കാൻ പോവുക. നിങ്ങളുടെ കയ്യിൽ എന്നാ ഉണ്ട്? ചോദ്യമില്ല. Are you ready for a blessing? Are you ready for a gift? ഒരു അനുഗ്രഹം പ്രാപിക്കാൻ, ഒരു കൃപ പ്രാപിക്കാൻ. ചങ്ങനാശ്ശേരിയിലെ മെത്രാപ്പോലിത്തം പള്ളിയിൽ ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് വചനം വായിക്കുക. മുമ്പിൽ ഒരു ചേട്ടായി ഇരിപ്പുണ്ട്, ഒരു ചേട്ടായി ബൈബിളുമായിട്ട് ഇങ്ങനെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഞാൻ വചനം പറഞ്ഞു നിർത്തുന്നതിന് ചേട്ടായി വചനം വായന കഴിയും. ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇന്ന് ഇങ്ങനെ ഇരിക്കുക, എന്നെ ഇടിക്കുമെന്ന് തോന്നുന്നത്. ഈ വചനം ഇങ്ങനെ പറഞ്ഞ് ഇയാൾ ഇപ്പം ചാടി ഇടിക്കുക. ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ അനങ്ങിരിക്കുന്നില്ല, ആവേശമാണ്. ഓരോ വചനം പോയി ഇയാളിങ്ങനെ ആവേശം കൊണ്ടുകൊണ്ടിരിക്കുക. ഇറങ്ങി വന്നപ്പം പറഞ്ഞു, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാ, ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാ. അതിന് ഭയങ്കര അയാൾ വായിക്കുന്ന കേൾക്കുമ്പോൾ ഒരു അനങ്ങൻഷനുണ്ട് അതിൻ്റെ അത്ര. ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാ. അവളെ കർത്താവ് ഒരുക്കുന്ന, നീ ആരാന്നല്ല, നീ ഓട്ടോറിക്ഷ ഡ്രൈവറാണോ, നീ അടുക്കളപ്പണിക്കാരിയാണോ? ഫൗസ്തീനാമ അടുക്കളപ്പണിക്കാരി പുണ്യാളത്തെ. കോൺവെന്റിലൊക്കെ എല്ലാവർക്കും ഇപ്പം മദർ ജനറൽ ആവണം ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കൂലിപ്പണിക്കാർക്ക്, അടുക്കളത്തോട്ടത്തിലെ പണിക്കാർക്ക്. ഫൗസ്തീനാമ അറിഞ്ഞോ മക്കളെ, അവൻ്റെ മഴ പെയ്ത് തുടങ്ങുമ്പോൾ, അവൻ്റെ മഴ മടത്തിൽ ചെന്നിട്ട് എടുക്കാത്ത പെണ്ണിൻ്റെ പേരാ ഫൗസ്തീന. മടത്തിൽ ചെന്നപ്പോൾ മടങ്ങാർ വേണ്ടെന്ന്, ഈ മടത്തിൽ ചെന്ന് പറ്റില്ല, ഈ മഴ വേണ്ട വേണ്ട വേണ്ട. അവസാനം ഒരു മതന് തോന്നി, ശല്യം ഒഴിവാകുന്നെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ, നിനക്ക് മഠത്തിലെ ചെലവിനുള്ള പണം മുഴുവൻ കൊണ്ടുവരാൻ നിന്നെ എടുക്കാന്ന് പറഞ്ഞു. ചങ്കില് തീ കത്തുമ്പോൾ നാണക്കേടില്ലല്ലോ മക്കളെ. ചങ്കില് തീയില്ലാത്തത് കൊണ്ടാ നമുക്ക് നാണക്കേട്. ചങ്കില് തീയില്ലാത്ത കൊണ്ടാ നമുക്ക് തമ്പുരാനോട് സ്നേഹം തോന്നാത്തത്. ചങ്കില് തീ കത്തി തുടങ്ങിയാലുണ്ടല്ലോ ഒരു ആനന്ദമാ മക്കളെ.
അതൊരു കത്തുന്ന തീയ, ആളിക്കത്തുന്ന തീയ, അത് അഭിഷേക തീയ. ഇറങ്ങി അവള് കേറി ഇറങ്ങി നടന്നു. അവസാനം ഒരു വീട്ടിലെ അടുക്കള പണി കിട്ടി. ഉടുപ്പ് വാങ്ങിക്കാനുള്ള പൈസയായപ്പോ തിരിച്ച് മടത്തി വന്നു. മഠത്തിലെ അമ്മ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, നീ അടുക്കളയിലെ ജോലി ചെയ്തു, ഒരു തുണ സഹോദരിയായിട്ട് ഉടുപ്പിട്ടുള്ള. നമുക്ക് പെട്ടെന്ന് വായിച്ചേ 33:5. കർത്താവ് പുകഴ്ത്തപ്പെടുന്നു, അവിടുന്ന് ഉന്നതത്തിൽ വസിക്കുന്നു, അവിടുന്നാണ് നിന്റെ ആയുസിന്റെ ഉറപ്പ്. രക്ഷയുടെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും രക്ഷയുടെയും ഓ ഓ രക്ഷയുടെ അനുഭവം. രക്ഷ രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ. രക്ഷയുടെയും ജ്ഞാനം, ദൈവത്തെ കാണാനുള്ള കണ്ണിൻ്റെ വെട്ടത്തിൻ്റെ പേര ജ്ഞാനം. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. 33:7. അതാ വീരന്മാർ പുറത്തുനിന്ന് നിലവിളിക്കുന്നു, ദൈവവചനം പൂർത്തിയാകും, ദൈവവചനം പൂർത്തിയാകും. എടാ കുട്ടാ, ആ വഴിയോരത്ത് പുറമ്പോക്കി താമസിക്കുന്നവനെ, 100 ഏക്കർ സ്ഥലമുള്ള മുതലാളിയെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുക. 100 ഏക്കർ സ്ഥലമുള്ള മുതലാളി നിന്ന് നിലവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോ പുറമ്പോക്കി കിടക്കുന്നവൻ അവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുക. സമാധാന ദൂതന്മാർ കൈപോടെ കരയുന്നു. രാജവീഥികൾ ശൂന്യമായി കിടക്കുന്നു. കോവിഡ് വന്നപ്പം ന്യൂയോർക്കിൻ്റെ വാൾ സ്ട്രീറ്റും ഒക്കെ അടച്ചിട്ടു, എല്ലാ സ്ട്രീറ്റുകളും അടഞ്ഞു. രാജവീഥികൾ ശൂന്യമായി കിടക്കുന്നു. പതിക അതിൽ നടക്കുന്നില്ല. ഉടമ്പടികൾ ലംഘിക്കപ്പെടുന്നു. സാക്ഷികൾ വെറുക്കപ്പെടുന്നു. മനുഷ്യനെക്കുറിച്ച് യാതൊരു പരിഗണനയും. ഒരു 46 വയസ്സുകാരൻ മരിച്ചു. നമ്മുടെ ഒരു കന്യാസ്ത്രീയുടെ ബന്ധുവാ, ബ്രദറിലോയാ. കൂട്ടറിടിച്ച് താഴെ വീണിട്ട് മനുഷ്യന്മാർ നോക്കിന്ന് ഒറ്റയൊരുത്തം തൊട്ടില്ല. അവസാനം ഏതോ ഒരാൾക്ക് പ്രാന്ത് കയറിപ്പോ ചെടും, നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ, ഇതാ ഒരാൾ മരിക്കുന്ന കണ്ടില്ലേ. എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പം ആള് മരിച്ചു. 3 പൊടിപ്പിള്ളാരുടെ അപ്പൻ. മനുഷ്യനെക്കുറിച്ച് യാതൊരു പരിഗണനയുമില്ല. ഞാൻ 33:9 എഴുതുന്നവർ എഴുതിക്കും. 33:9 ദുഃഖിച്ച് കരയുന്നു. ലെബനോൻ ലജ്ജയിൽ തളരുന്നു. ഷാരോൺ മരുഭൂമി പോലെയായി. ബാഷാനും കാർമലും തങ്ങളുടെ ഇല കൊഴിയുന്നു. 33:10 ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, ഞാൻ എന്നെ തന്നെ ഉയർത്തും, അപ്പോൾ എനിക്ക് പുകഴ്ച ലഭിച്ചിരിക്കുന്നു. അടുത്ത് വായിച്ച്, നീ പതിരിനെ ഗർഭം ധരിച്ച് വൈക്കോലിനെ പ്രസവിക്കും. പതിരിനെ ഗർഭം ധരിച്ച് വൈക്കോലിനെ പ്രസവിക്കും. നിന്റെ നിശ്വാസം, നീ നിശ്വസിക്കുന്ന നിനക്ക് തീക്കാറ്റായിട്ട് മാറാൻ പോവുക. നിന്നെ തന്നെ ദഹിപ്പിക്കുന്ന അഗ്നിയായിരിക്കും. അവസാനത്തെ വാക്യം കൂടെ വായിച്ച് നമ്മൾ അവസാനിപ്പിക്കാം. 33:17 രാജാവിനെ അവന്റെ സൗന്ദര്യത്തോടെ നിന്റെ കണ്ണുകൾ ദർശിക്കും. വിദൂര ദേശത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു ദേശവും അവ കാണും. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെ കുറിച്ച്, പണം ഉണ്ടാകുമോ, കൊച്ചു പഠിക്കാൻ പോവോ, തെറ്റായ ബന്ധത്തിൽ പെടുത്തിന്, ഭയങ്ങൾ മാറി. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെ കുറിച്ച് നീ ഓർക്കും. അതൊക്കെ എണ്ണിക്കൊണ്ടിരുന്നവൻ എവിടെ? കപ്പം തൂക്കി നോക്കിയവിടെ ഇത്രയും കാലം ഇത് കപ്പം കൊടുക്കുന്ന ആയിരുന്നതിന്റെ വിഷയം, നിന്റെ സമ്പത്തായിരുന്നതിന്റെ വിഷയം. ഗോപുരങ്ങൾ എണ്ണി നോക്കിയവൻ ജീവിച്ച മുഴുവൻ എന്തിനാ ഗോപുരം പണിയാൻ? ഗോപുരം എണ്ണി നോക്കിയവൻ എവിടെ? അടുത്തങ്ങോട്ട് വായിച്ചു നിർത്താം. 33:20 നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുവൻ, പ്രശാന്ത വസതിയും ഇളക്കമില്ലാത്ത കൂടാരവുമായ ജെറുസലേമിനെ നിന്റെ കണ്ണുകൾ ദർശിക്കും. അതിന്റെ കുറ്റി പിഴുതെടുക്കുകയോ കയറ് പൊട്ടിക്കുകയോ ഇല്ല. അവിടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രതാപത്തോടെ വാഴും.